എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പടയപ്പാ റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാ വിദ്യാർത്ഥികളോടും ക്ഷമ ചോദിക്കുന്നു. അതായത് നമുക്കറിയാം, നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതാണ് വിദ്യാലയങ്ങൾ എപ്പോൾ തുറക്കും, സ്കൂളുകൾ എപ്പോൾ തുറന്നു പ്രവർത്തിക്കും, എപ്പോഴാണ് അവർക്ക് അവരുടെ സ്കൂളുകളിൽ പോയി അവരുടെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഒന്ന് സംസാരിക്കാൻ കഴിയുക എന്ന് നിരവധി വിദ്യാർത്ഥികൾ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു സംശയമാണ്. കാരണം അത്രയും ഒരു 6-8 ഒരു കൊല്ലത്തോളം ആവാൻ പോകുന്ന നമ്മൾ ഈ ഒരു കോവിഡ് കാരണം വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ പലപ്പോഴും പല സമയത്തും സ്കൂൾ ഇന്ന സമയത്ത് തുറക്കാൻ സാധ്യതയുണ്ട്, ഇന്ന സമയത്ത് തുറന്നേക്കാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഇന്നതാണ് ഇന്നതാണെന്ന് കേൾക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കൊരു പ്രതീക്ഷയാണ്. പക്ഷേ ഓരോ സമയം ഇങ്ങനെ വാർത്ത മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞു സെപ്റ്റംബറിൽ സ്കൂൾ തുറന്നേക്കാം, പിന്നെ അത് മാറ്റി, പിന്നെ ഈ വർഷം തുറക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ അപ്ഡേറ്റ്സും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമ്പോഴും അവർ ആകെ നിരാശരാവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു ഇന്ത്യയിൽ സെപ്റ്റംബർ 21 സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കും 9 പ്ലസ് ടുക്കാർക്ക് വരെയുള്ളവർക്ക് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ആ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് കേരളത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതായത് കേരളത്തിൽ 2020 കഴിഞ്ഞിട്ട് മാത്രമേ വിദ്യാലയങ്ങൾ തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ, ജനുവരിയിൽ മാത്രമേ തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് കേന്ദ്രത്തിൻ്റെ ആ ഒരു തീരുമാനം വന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ കിട്ടിയ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് കേരളത്തിൽ ഒക്ടോബർ മാസം വരെ എന്തായാലും വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. മുമ്പ് പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, മുമ്പ് പറഞ്ഞിരുന്നത് ജനുവരിയിൽ മാത്രമേ തുറക്കൂ എന്നാണ്. എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ മാസം വരെ സ്കൂളുകളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഒക്ടോബറിന് ശേഷം, അതായത് ജനുവരിക്ക് മുമ്പ് ചിലപ്പോൾ നേരത്തെ വേണമെങ്കിൽ വിദ്യാലയങ്ങൾ തുറക്കാൻ സാധ്യതയുണ്ട് എന്നൊരു കാര്യമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഉറപ്പ് പറയാൻ സാധിക്കുകയില്ല. എന്തായാലും മുഖ്യമന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അതായത് ഒക്ടോബർ വരെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നും തന്നെ, ഭാഗികമായി അല്ലാതെ ഒന്നും തന്നെ തുറന്ന് പ്രവർത്തിക്കുകയില്ല, മറിച്ച് ഒക്ടോബറിന് ശേഷം അതിനെക്കുറിച്ചുള്ള കാര്യം ആലോചിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഒക്ടോബറിന് ശേഷം അതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പ്രതിസന്ധികളൊക്കെ മാറി എല്ലാ വിദ്യാർത്ഥികളും അവരുടെ കൂട്ടുകാരെ കാണാൻ വിദ്യാലയങ്ങളിൽ പോകാനും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവരോടും ഗുഡ് ബൈ.